ചിങ്കു JCB വന്ന വഴിയിലുള്ള ചെടികളെല്ലാം നശിക്കും. നമ്മുടെ സൂപ്പർ സ്കൂട്ടറിന് പോലും ആ ഇടുങ്ങിയ കല്ലുപാതയിൽ കയറാൻ പറ്റിയില്ല. അപ്പോഴാണ് സൈക്കിൾ സിപ്പി മെല്ലെ മുന്നോട്ട് വന്നത്. എനിക്ക് വലിയ എഞ്ചിനൊന്നുമില്ല, പക്ഷേ എന്റെ ചക്രങ്ങൾ വളരെ നേർത്തതാ. കല്ലുകൾക്കിടയിലൂടെ എനിക്ക് ബാലൻസ് ചെയ്ത് പോവാൻ പറ്റും, സിപ്പി പറഞ്ഞു. സൂപ്പർ സ്കൂട്ടർ ചിരിച്ചുകൊണ്ട് സിപ്പിയുടെ പിന്നിൽ 2 വലിയ പുസ്തകക്കെട്ടുകൾ ഉറപ്പിച്ചു കെട്ടിക്കൊടുത്തു. സിപ്പി പതുക്കെ ചവിട്ടി തുടങ്ങി. അവന്റെ കുഞ്ഞു ബെല്ലിൽ നിന്ന് ട്രിങ് ട്രിങ് എന്ന ശബ്ദം കേട്ടു. പാതയിലെ വലിയ കല്ലുകൾക്കിടയിലൂടെ പാമ്പിനെ പോലെ വളഞ്ഞു പൊളഞ്ഞ് സിപ്പി സൈക്കിൾ മുന്നോട്ട് നീങ്ങി. ഇടയ്ക്ക് കാറ്റ് വന്നപ്പോ സിപ്പി ഒന്ന് ആടിയിട്ടോ. പക്ഷെ അവന്റെ ഹാൻഡിൽ മുറുക്കെ പിടിച്ച് അവൻ ബാലൻസ് ചെയ്തു. കാലുകൾക്ക് നല്ല വേദന ഉണ്ടായിരുന്നെങ്കിലും വായനശാലയിൽ കാത്തിരിക്കുന്ന കുട്ടികളെ ഓർത്തപ്പോ സിപ്പിക്ക് ആവേശം കൂടി. അവസാനം വിയർത്തു കുളിച്ച് സിപ്പി കുന്നിൻ മുകളിലെത്തി.